ന്യൂസ് ഇൻഫോ മലയാളം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം എത്തിയിരിക്കുന്നു. ഇത് പ്രകാരം അടുത്ത 5 ദിവസങ്ങളിലും യെല്ലോ അലർട്ടോ, ഓറഞ്ച് അലർട്ടോ, റെഡ് അലർട്ടോ ഒന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. സാമാന്യം ശക്തി കുറഞ്ഞ മഴയായിരിക്കും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ടാകുക. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ജൂലൈ 29 രാത്രി 11:30 വരെ 2.5 മുതൽ 3.5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകമായി നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം 28 മുതൽ 29 വരെ വടക്ക് പടിഞ്ഞാറ്, മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നീ സമുദ്രഭാഗങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. 28 മുതൽ 1-ാം തീയതി വരെ തെക്ക് പടിഞ്ഞാറൻ, മധ്യ വടക്കൻ അറബിക്കടൽ എന്നീ സമുദ്രഭാഗങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ പ്രസ്തുത പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. കൂടാതെ ഇന്ന് സംസ്ഥാനത്ത് 4 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ കല്ലാർകുട്ടി, തൃശൂരിലെ പെരിങ്ങൽകുത്ത്, ഇടുക്കിയിലെ തന്നെ ലോവർ പെരിയാർ, പത്തനംതിട്ടയിലെ മൂഴിയാർ എന്നീ ഡാമുകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കാശ്മീരിലെ അമർനാഥ് തീർത്ഥാടന കേന്ദ്രത്തിന് സമീപം മേഘവിസ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള കുന്നിൽ നിന്ന് ശക്തമായ ജലപ്രവാഹമുണ്ടായി. അതേസമയം അപകടത്തിൽ ആളപായമുള്ളതായി സ്ഥിരീകരിച്ചിട്ടില്ല. തീർത്ഥാടന കേന്ദ്രത്തിന് സമീപം മേഘസ്ഫോടനവും കനത്ത മഴയും കാരണം സിന്ധ് നദീതീരത്ത് താമസിക്കുന്നവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ പ്രാദേശിക ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദിയിലെ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. കുന്നിനോട് ചേർന്നുള്ള സെക്യൂരിറ്റി ക്യാമ്പിലെ ജീവനക്കാർ ഉൾപ്പെടെ വളരെ കുറച്ചു പേർ മാത്രമാണ് പരിസരത്തുണ്ടായിരുന്നത്.